വെൽക്കം ടു അവർ loveshore 2008. ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് ഞങ്ങൾ കുളു മണാലിയിൽ പോയപ്പോൾ നടത്തിയ റിവർ റാഫ്റ്റിങ്ങിൻ്റെ എക്സ്പീരിയൻസ് ആണ്. Enjoy river rafting in Kullu, Manali. Name of the river is Bias. Okay, water temperature 10 degrees. River depth 12 feet maximum. This is start from Rotang. It's no melted water, that's why. And it goes here 12 feet maximum. Not everywhere. Maybe here 4 5, not much. But maximum is 12. അപ്പോൾ ഞങ്ങൾ ഈ റാഫ്റ്റിംഗ് ചെയ്യുന്നത് കുളു മണാലിയിലെ ബിയാസ് റിവറിലാണ്. ഈ റിവർ അറൗണ്ട് ഒരു 14,000 ഫീറ്റ് ഹൈറ്റിലുള്ള റോത്തങ് പാസിൽ നിന്നാണ് ഒറിജിനേറ്റ് ചെയ്ത് വരുന്നത്. ഞങ്ങൾക്ക് ഈ യാത്ര വളരെ സ്പെഷ്യലായിരുന്നു കേട്ടോ. കാരണം ഞങ്ങൾ 3 ആളും കൂടി ഒന്നിച്ചുള്ള ആദ്യത്തെ ലോങ് ട്രിപ്പായിരുന്നു അത്. പിന്നെ ഞാനും ഏഞ്ചൽ മോളും ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്നത് ഈ ഒരു ട്രിപ്പിലാണ്. ഞങ്ങൾ ആദ്യം ഡൽഹിയിലെത്തിയിട്ട് അവിടെ നിന്ന് ടാക്സിയിലാണ് മണാലിയിലേക്ക് പോയത്. ഞങ്ങൾ മണാലിയിൽ നിന്ന് തിരിച്ച് ഞങ്ങൾ റിട്ടേൺ വരുന്ന വഴിക്കാണ് ഞങ്ങളിവിടെ ഈ റാഫ്റ്റിങ്ങിന് ഇറങ്ങുന്നത്. ഇതിപ്പോൾ കുളുവിലാണ് ഈ സ്പോട്ട്. ഒത്തിരി സ്ഥലത്ത് ഈ റിവർ റാഫ്റ്റിങ്ങും പാരാഗ്ലൈഡിങ്ങും അങ്ങനെയുള്ള ആക്ടിവിറ്റീസൊക്കെ ഉള്ള സെൻറ്റേഴ്സ് അവൈലബിൾ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ ഓൾറെഡി പാരാഗ്ലൈഡിങ്ങും ഒക്കെ ഞങ്ങൾ മണാലി വെച്ച് തന്നെ കഴിഞ്ഞതുകൊണ്ട് തിരിച്ച് റിട്ടേൺ പോകുന്ന വഴിക്ക് ജസ്റ്റ് ഇവിടെ കയറിയതാണ്. ഞങ്ങൾക്ക് അവർ ചാർജ് ചെയ്തത് ഇൻക്ലൂഡിങ് വീഡിയോസും ഫോട്ടോസും ഉൾപ്പെടെ എടുക്കുന്നതിന് ഞങ്ങൾ 3 പേർക്കും കൂടി അവർ അറൗണ്ട് ഒരു 3,500 റേഞ്ചിലാണ് ചാർജ് ചെയ്തത്. ആദ്യം നല്ല എമൗണ്ടാണ് പറഞ്ഞത്. ഇച്ചിരി ബാർഗെയിനൊക്കെ ചെയ്ത ശേഷമാണ് അവർ കുറച്ച് തന്നത്. എനിവേ വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. जैसे भी करो, ऐसा ठीक है. റാഫ്റ്റിംഗ് ഞങ്ങൾ ഒത്തിരി എൻജോയ് ചെയ്തെങ്കിലും ഞങ്ങളുടെ 3 പേരുടെ ഉള്ളിൽ നല്ല ഭയം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ പ്ലീസ് സബ്സ്ക്രൈബ് അവർ ചാനൽ ആൻഡ് സ്റ്റേ ട്യൂൺ ഫോർ മോർ വീഡിയോസ് ലൈക്ക് ദിസ്. ഓക്കെ, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. അടുത്ത ഒരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. ഓക്കെ, ടിൽ ദെൻ ബൈ ഡിയേഴ്സ്.